Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna, Sri Sri Radha Govind Mandir Mangalore Srimad Bhagavatam ക്ലാസ്സിലേക്ക് സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ചനാശലാകയാ ചക്ഷുരുൻ മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപഗതാമഹ്യം ദദാതി സുപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം. ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം ഗണരഘുനാഥാനിതം തം സജീവം സാത്വൈതം സവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാം സ ഗണലളിതാം ശ്രീവിശാഖാനിതാം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. കൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാനമാമി ഭക്തശക്തികം നിത്യാനന്ദമഹന്നൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരതിഷേ നമഃ. കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന് നാമിനെ നമസ്തേ. സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണമുക്തായ പ്രഭുപാദ की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും സ്ക്രീന് കാണാലോ അല്ലെ? ഹരേ കൃഷ്ണ. 21 വരെയുള്ള ശ്ലോകങ്ങളല്ലേ എടുത്തല്ലേ? 22 അല്ലേ അല്ല? കൃഷ്ണ ശ്ലോകം 22. ഓം നമോ ഭഗവതേ ദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാജഞ്ജേ ഭൂതേന്ദ്രിയാ ഗുണാത്മകഃ തദ്ദ്രവ്യാമത്യഗാദ്വിശ്വം ഗോപീ സൂര്യ ഇവാതപൻ. യസ്മാദണ്ഡം വിരാജഞ്ജേ ഭൂതേന്ദ്രിയാ ഗുണാത്മകഃ തദ്ദ്രവ്യാമത്യഗാദ്വിശ്വം ഗോപീ സൂര്യ ഇവാതപൻ. യസ്മാദണ്ഡം വിരാജഞ്ജേ ഭൂതേന്ദ്രിയാ ഗുണാത്മകഃ തദ്ദ്രവ്യാമത്യഗാദ്വിശ്വം ഗോപീ സൂര്യ ഇവാതപൻ. ഹരേ കൃഷ്ണ. നമുക്ക് എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാജഞ്ജേ യസ്മാദണ്ഡം വിരാജഞ്ജേ ഭൂതേന്ദ്രിയാ ഗുണാത്മകഃ ഗുണാത്മകഃ തദ്ദ്രവ്യാമത്യഗാദ്വിശ്വം ദ്രവ്യാമത്യഗാദ്വിശ്വം ഗോപീ സൂര്യ ഇവാതപൻ. സൂര്യ ഇവാതപൻ. യസ്മാദണ്ഡം വിരാജഞ്ജേ ഭൂതേന്ദ്രിയാ ഗുണാത്മകഃ യസ്മാദണ്ഡം വിരാജഞ്ജേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്ദ്രവ്യാമത്യഗാദ്വിശ്വം ഗോപീ സൂര്യ ഇവാതപൻ. ദ്രവ്യാമത്യഗാദ്വിശ്വം ഗോപീ സൂര്യ ഇവാതപൻ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി.
കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോളൂ. അപ്പുജ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രേമലത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാൾ മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശ്രീജാജി മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാജയേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വത്സലം മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ പ്രേമലത മാതാജി ചൊല്ലിയോ മാതാജി? ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യം അത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദ നായർ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രേമലത മാതാജി ഹരേ കൃഷ്ണ. സതിദേവി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യം അത്യഗാത് വിശ്വം ഗോഭിഃ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോപീ സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഭാരതീയമ്മ മാതാജി ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോപി സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്മാദണ്ഡം വിരാട് ജന്നേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാത് വിശ്വം ഗോപി സൂര്യ ഇവ തപൻ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഡോക്ടർ വിജുമാര്യ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ
ഭഗവതേ വാസുദേവായ യസ്മാദണ്ഡം വിരാജജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യം മത്യഗാദ് വിശ്വം ഗോപീ സൂര്യൈവാതപൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ മാതാജി. മാലതി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മാദണ്ഡം വിരാജജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മക തദ്രവ്യമത്യഗാദ് വിശ്വം ഗോപീ സൂര്യ ഇവാതപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മാദണ്ഡം വിരാടച്ചേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യാഗാദ് വിശ്വം ഗോപി സൂര്യ ഇവാതപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ജമില മാതാജി. ഹരേ കൃഷ്ണ മാതാജി ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. യസ്മാദണ്ഡം വിരാജ്യജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്രവ്യമത്യഗാദ് വിശ്വം ഭോഗി സൂര്യ ഇവാതപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പ്രതിഭ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മാദണ്ഡം വിരാജന്റെ ഭൂതേന്ദ്രിയ ഗുണാത്മക തദ്രവ്യം മധ്യകാൽ വിശ്വം ഗോപി സൂര്യ ഇവാതപൻ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓക്കെ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്മാദണ്ഡം വിരാജജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മക തദ്രവ്യമത്യഗാദ് വിശ്വം ഗോപി സൂര്യ ഇവാതപൻ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. ഓക്കെ. ഇതിന്റെ പ്രധാന പദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. യസ്മാത് ആരിൽ നിന്ന് അണ്ഡം പ്രപഞ്ചഗോളങ്ങൾ വിരാട് അതിബൃഹത്തായ വിശ്വരൂപം ജറ്റ്നെ ആവിർഭവിച്ചു ഭൂതഗണങ്ങൾ ഇന്ദ്രിയങ്ങൾ ഗുണാത്മക ഗുണപരമായ തത് ദ്രവ്യം പ്രപഞ്ച രൂപങ്ങൾ ഇത്യാദികൾ അത്യഗാത് അധകരിച്ചു വിശ്വം സർവപ്രപഞ്ചങ്ങളും ഗോപിഹി കിരണങ്ങളാൽ സൂര്യൻ ഇവ പോലെ അതപം വ്യാപിച്ച ചൂടും പ്രകാശവും. ഭാരത ശ്രീല പ്രഭുപാദിക്ക് ചെയ്യും. പരമസത്യത്തെ മുൻ ശ്ലോകത്തിൽ പുരുഷൻ അഥവാ പുരുഷോത്തമൻ പരമപുരുഷനാണ് ഖണ്ഡിതമായി അറിയിച്ചിരിക്കുന്നു. പരമപുരുഷൻ അഥവാ നിരപേക്ഷകൻ അദ്ദേഹത്തിന്റെ വിഭിന്ന ശക്തികൾ ഹേതുവായി ഈശ്വരൻ അഥവാ പരമനിയന്താവുന്നു. ഗീതാഭാഷ്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ ഭിന്ന പ്രകൃതി ഭഗവാന്റെ ലൗകിക ശക്തിയുടെ ഏകപാത് വിഭൂതി ആവിഷ്കരണം എന്നത് അദ്ദേഹത്തിന്റെ അനേകം പത്നിമാരിൽ അദ്ദേഹം ഏറ്റവും ഇഷ്ടം കുറഞ്ഞ ഒരുവൾക്ക് സമാനമാണ്. എന്നാൽ ത്രിപാത് വിഭൂതി പ്രവർത്തന തലം ഭഗവത് ശക്തിയുടെ ശുദ്ധ ആത്മീയ ആവിഷ്കരണമാകിയാൽ അദ്ദേഹത്തിന് അത്യന്തം ഇഷ്ടമുള്ളതാകുന്നു. അക്കാരണത്താൽ ഭൗതിക ശക്തിയെ പൂരിതമാക്കിക്കൊണ്ട് ഭഗവാൻ ഭൗതികമായ ആവിഷ്കരണങ്ങൾ പരിണമിപ്പിക്കുന്നു. അനന്തരം ആവിഷ്കരണത്തിന് അദ്ദേഹം അതിബൃഹത്തായ വിശ്വരൂപം അഥവാ വിരാട് രൂപം സ്വയം വിജൃംഭിപ്പിക്കുന്നു. അർജുനന് കാട്ടിക്കൊടുത്ത വിശ്വരൂപം ഭഗവാന്റെ മൗലികമായ രൂപമല്ല. ഭഗവാന്റെ യഥാർത്ഥ രൂപം പുരുഷോത്തമൻ എന്ന അതീന്ദ്രിയ രൂപം ശ്രീകൃഷ്ണ രൂപം തന്നെയാകുന്നു. സൂര്യനെ പോലെ അദ്ദേഹം സ്വയം വ്യാപിക്കുന്നുവെന്ന് ഇതിൽ അത്യന്തം മനോജ്ഞമായി വർണ്ണിച്ചിരിക്കുന്നു. സൂര്യൻ അതിന്റെ ഭീഷണമായ അഥവാ ഉഗ്രമായ താപകിരണങ്ങളാൽ സ്വയം വിസ്തരിക്കുന്നു. എങ്കിലും അത്തരം തേജപ്രസരത്തിൽ നിന്നും സൂര്യൻ സദാ ഒഴിഞ്ഞു നിൽക്കുന്നു. വ്യാധികൾ കൃഷ്ണൻ എന്നറിയപ്പെടുന്ന സ്ഫുടവും അതീന്ദ്രിയമായ ശാശ്വതമായ ഭഗവത് രൂപത്തെക്കുറിച്ചുള്ള യാതൊരു അറിവുമില്ലാത്ത ഭഗവത് കിരണങ്ങളെ അഥവാ ഭഗവത് തേജസ്സിന് പ്രാധാന്യം കൽപ്പിക്കുന്നു. ആകയാൽ ഇരു കരങ്ങളോടുകൂടിയ മുരളി ഏന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമമായ വ്യക്തിരൂപം ഭഗവാന്റെ ബൃഹത്തായ വിശ്വരൂപത്തെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന അവ്യക്തിഗതവാദികളെ അന്താളിപ്പിക്കുന്നു. സൂര്യന്റെ കിരണങ്ങൾ സൂര്യന് വിശിഷ്ടമാണെന്ന് അഥവാ കീഴ്പ്പെട്ടതാണെന്ന പോലെ
ഭഗവാന്റെ അവ്യക്തിഗത വിശ്വരൂപം പുരുഷോത്തമൻ എന്ന അദ്ദേഹത്തിന്റെ വ്യക്തിഗത രൂപത്തിന് പരിശിഷ്ടമാണ്, കീഴ്പ്പെട്ടതാണെന്ന് അഥവാ അനുബന്ധമാണെന്ന് അവർ മനസ്സിലാക്കണം. ബ്രഹ്മസംഹിതയിൽ ഈ പ്രസ്താവനയെ ഇപ്രകാരം ദൃഢീകരിക്കുന്നു. ആനന്ദ ചിന്മരസ പ്രതിഭാവിദാസ്മി ദാബിർയേവ നിജരൂപതയാ കലാഭി ഗോലോകയേവ നിവസത്യഖിലാത്മഭൂതോ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. ഏവരുടെയും ഇന്ദ്രിയങ്ങളെ സ്വയം ശരീര തേജസ്സാൽ ഉജ്ജീവിപ്പിക്കുന്ന പരമതീർത്ഥമോ പുരുഷൻ ഗോവിന്ദൻ ഗോലോകം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ധാമത്തിൽ വസിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ വ്യക്തിഗത പരമാനന്ദ ശക്തിക്ക് തുല്യശക്തിയുള്ള അദ്ദേഹത്തിന്റെ ആത്മീയ ആഹ്ലാദരശ്മികളുടെ വിസ്തരണത്താൽ തന്റെ സൃഷ്ടിയുടെ ഓരോ മുക്കിലും മൂലയിലും അദ്ദേഹം സ്ഥിതി ചെയ്യുന്നു. ആകയാൽ അദ്ദേഹത്തിന്റെ അചിന്ത്യ ശക്തിയാൽ അദ്ദേഹം ഏകകാലത്ത് വ്യക്തിഗതനും അവ്യക്തിഗതനുമാകുന്നു. അഥവാ അദ്ദേഹം ഭൗതികവും ആത്മീയമായ ആവിഷ്കരണങ്ങളുടെ വൈധർമ്മ്യത്തിൽ പരിപൂർണ ഐക്യം പ്രദർശിപ്പിച്ചുകൊണ്ട് ദ്വൈതനല്ലാത്ത ഏകനാകുന്നു. അദ്ദേഹം സകലത്തിൽ നിന്നും വിഭാഗിക്കപ്പെട്ടവനെങ്കിലും അദ്ദേഹം ഒന്നും അദ്ദേഹത്തിൽ നിന്നും ഭിന്നമല്ല. ശ്രീല പ്രഭുപാദയ്ക്ക് ജയ്. അടുത്ത 23 ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനാ നാവിദം യത്നസ്മാപരാൻ പുരുഷാവയവാനുതേ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനാ നാവിദം യത്നസ്മാപരാൻ പുരുഷാവയവനാനുതേ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനഃ നാവിദം യത്നസ്മാപരാൻ പുരുഷാവയവാനുതേ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനഃ നാവിദം യത്നസ്മാപരാൻ പുരുഷാവയവനാനുതേ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനാ നാവിദം യത്നസ്മാപരാൻ പുരുഷാവയാനുതേ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാം, ബാക്കിയുള്ള ചൊല്ലും. ശോഭ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനഃ നാവിദം യജ്ഞസ്മരാഭാരൻ പുരുഷാവയവാനുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സുനിത ജയരാജ മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാസ്യനാഭ്യന്നലിനാദ അഹമാസം മഹാത്മനാ നാവിദം യജ്ഞസ്മ ഭാരാൻ പുരുഷാവയവാൻ ഹൃദേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വീണ മാതാജി കേൾക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യഥാസ്യനാഭ്യന്നലിലാലദഹമാനസം മഹാത്മനഃ നാവിദം യജ്ഞസ്മ ഭാരാൻ പുരുഷാവയവനാനൃതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനഃ നാവിദം യജ്ഞസ്മഭാരാൻ പുരുഷാവയവാനുതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വത്സല ജി മാതാജി ചൊല്ലിക്കൊള്ളു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യദാസ്യനാഭ്യാനലിനാദഹമാസം മഹാത്മനഃ നാവിദം യജ്ഞസ്മഭാരാൻ പുരുഷാവയവാനുതേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനിതാണ്ട് കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ.
ॐ नमो भगवते वासुदेवाय यदास्य नाभ्यानलिनात् अहमासं महात्मनः नाविदं यत्नसंभारान् पुरुषावयवानृदे। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। धनलक्ष्मी माता जी, हरे कृष्ण माता जी। हरे कृष्ण प्रभु जी। चलिए ओम नमो वासुदेवाय यदास्य नाभ्यानलिनात् अहमासं महात्मनः नाविदं यत्नसंभारान् पुरुषावयवानृदे। हरे कृष्ण माता जी। श्रीरंजनी माता जी, चलिए हरे कृष्ण। हरे कृष्ण। ओम हरे नमो भगवते वासुदेवाय यदास्य नाभ्यान्नलिनादहमासं महात्मनः नाविदशावे। हरे कृष्ण। वन्दस्पति। हरे कृष्ण। रमणी माता जी, चलिए माता जी, हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय यदास्य नाभ्यानलिनादहमासं महात्मनः नाविदं यज्ञसंभारान् पुरुषावयवान्यदे। हरे कृष्णा। हरे कृष्ण माता जी। राजी माता जी, हरे कृष्ण माता जी, चलिए हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय यदास्य नभ्यानलिदानहमासं महात्मनः नाविदं यज्ञस्मरान् पुरुषावयवान् हरे कृष्ण प्रभु जी। हरे कृष्ण माता जी. ഓക്കെ, നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം വിവർത്തനം ഭാവാർത്ഥം നോക്കാം. യഥാകാലത്ത് ഹസ്യ അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്നും നടിന താമരപ്പൂവിൽ നിന്നും അഹം എന്റെ ജന്മം എടുത്തു ആത്മനഃ മഹാപുരുഷന്റെ അവിധം അറിയില്ല യജ്ഞ സംബന്ധമായ സംഭാരാൻ ഘടകപദാർത്ഥങ്ങൾ പുരുഷ ഭഗവാന്റെ അവയവാൻ സ്വീയമായ ശരീരാവയവങ്ങൾ. വിവർത്തന ഭാവാർത്ഥം ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദിക്ക് പുരുഷനായ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാഭിയിലെ താമരപ്പൂവിൽ ഞാൻ ജാതനായപ്പോൾ യജ്ഞാനുഷ്ഠാനത്തിന് പരമദിവ്യത്വ പുരുഷന്റെ അവയവങ്ങൾ ഒഴികെ ഭൗതിക ഘടക പദാർത്ഥങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് വിശ്വപ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മാവ് സ്വയംഭൂ അഥവാ മാതാവും പിതാവും ഇല്ലാതെ ഹേതുഭൂതനായവനെന്ന് അറിയപ്പെടുന്നു. പുരുഷനായ പിതാവിന്റെയും സ്ത്രീയായ മാതാവിന്റെയും ലൈംഗിക സംയോഗത്തിലൂടെയാണ് സാധാരണ ജീവസത്തിൽ ജനിക്കുന്നത്. എന്നാൽ ആദിഭൂതനായ ബ്രഹ്മാവ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണാംശമായ മഹാവിഷ്ണുവിന്റെ നാഭീപത്മത്തിലാണ് ആവിർഭവിച്ചത്. ഉദരീയ നാഭീപത്മം ഭഗവാന്റെ ശരീരാവയവങ്ങളുടെ ഭാഗമാണ്. ബ്രഹ്മാവ് ആ താമരപ്പൂവിൽ നിന്നാണ് ഹേതുഭൂതനായത്. ആകയാൽ ബ്രഹ്മാവും ഭഗവത് ശരീരത്തിന്റെ ഒരു ഭാഗമാണ്. പ്രപഞ്ചം എന്ന ബൃഹത്തായ ശൂന്യതയിൽ ആവിർഭവിച്ച ബ്രഹ്മാവിന് അന്ധകാരമല്ലാതെ മറ്റൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. സന്ദേഹാവസ്ഥയിലായിത്തീർന്ന അദ്ദേഹം ഹൃദയാന്തര തപസ്സനുഷ്ഠിക്കുവാനും അപ്രകാരം യജ്ഞ നിർവഹണത്തിന് വേണ്ടുന്ന ഭൗതിക ഘടകങ്ങൾ ആർജിക്കുവാനും ഭഗവാനാൽ പ്രചോദിപ്പിക്കപ്പെട്ടു. എന്നാൽ ഭഗവാൻ മഹാവിഷ്ണുവും അദ്ദേഹത്തിന്റെ ശരീരഭാഗമായ ബ്രഹ്മാവും ഒഴികെ മറ്റൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. യജ്ഞ നിർവഹണത്തിന് അനവധി ഘടകങ്ങൾ, വിശേഷിച്ച് മൃഗങ്ങൾ ആവശ്യമായിരുന്നു. മൃഗബലി ഒരിക്കലും മൃഗവധത്തെയല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് യജ്ഞത്തിന്റെ വിജയകരമായ ഫലപ്രാപ്തിക്കായിട്ടാണ് നിർവഹിക്കപ്പെടുന്നത്. അതായത് യാഗാഗ്നിയിൽ ഹോമിക്കപ്പെടുന്ന മൃഗം വധിക്കപ്പെടുമെന്ന് ബാഹ്യദൃഷ്ടിയാ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അടുത്ത നിമിഷം പ്രവീണനായ പുരോഹിതനാൽ ജപിക്കപ്പെടുന്ന വേദമന്ത്രങ്ങളാൽ അതിനൊരു പുതിയ ജന്മം നൽകപ്പെടുന്നു. അവണ്ണം പ്രവീണനായ പുരോഹിതൻ ലഭ്യമല്ലാത്തപ്പോൾ യജ്ഞവേദിയിലെ യാഗാഗ്നിയിൽ മൃഗങ്ങൾ ഹോമിക്കപ്പെടുന്നത് വിലക്കപ്പെട്ടിരിക്കുന്നു. അപ്രകാരം ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരാവയവങ്ങളിൽ നിന്ന് പോലും ബ്രഹ്മാവ് യജ്ഞസംബന്ധിയായ ഭൗതിക ഘടകങ്ങൾ സൃഷ്ടിച്ചു. വിരാട് വിന്യാസം സൃഷ്ടിക്കപ്പെട്ടത് സ്വയം ബ്രഹ്മാവിനാലാണെന്ന് ഇത് അർത്ഥമാക്കുന്നു. അവണ്ണം ശൂന്യതയിൽ നിന്നും ഒന്നും തന്നെ ഉണ്ടാക്കപ്പെടുന്നില്ല, എന്നാൽ സകലതും ഭഗവാൻ എന്ന പരമപുരുഷനിൽ നിന്നും സൃഷ്ടിക്കപ്പെടുന്നു. ഭഗവത്ഗീതയിൽ 10:8 ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു. അഹം സർവസ്യ പ്രഭവോ മത്തഃ സർവം പ്രവർത്തതേ
എന്റെ ശരീരാംശങ്ങളിൽ നിന്നും അഖിലവും സൃഷ്ടിക്കപ്പെടുന്നു. ആകയാൽ സർവ്വ സൃഷ്ടികളുടെയും യഥാർത്ഥ പ്രഭാവം ഞാനാകുന്നു. സകലതും ഭഗവാനല്ലാതെ മറ്റൊന്നുമല്ല എന്നാകുമ്പോൾ ഭഗവാനെ ആരാധിക്കുന്നത് വ്യർത്ഥമാണെന്ന് വ്യക്തിശൂന്യവാദികൾ വാദിക്കുന്നു. എന്നാലും വ്യക്തിഗതവാദികൾ ഭഗവാനെ അത്യന്തം കൃതജ്ഞതാബോധത്തോടെയും ഭഗവത് ശരീരത്തിൽ നിന്നും ആവിർഭവിച്ച ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തിയും ആരാധിക്കുന്നു. ഫലങ്ങളും പൂക്കങ്ങളും ഭൂമി ദേവിയുടെ ശരീരത്തിൽ നിന്നും ലഭിക്കുന്നവയാണ്. എങ്കിലും വിവേകിയായ ഭക്തൻ ഭൂമിയിൽ നിന്നും ലഭിച്ച ഉൽപ്പത്തിയായ ഘടകപദാർത്ഥങ്ങളാൽ ഭൂമി മാതാവിനെ ആരാധിക്കുന്നു. എന്നിരുന്നാലും ഉപാസകൻ അത്തരം ആരാധനാ ഫലങ്ങളെ അനുഭവിക്കുന്നു. ഭഗവത് ശരീരത്തിൽ നിന്നും ഉൽപ്പത്തിയായ ഘടകങ്ങളാലാണ് ഭഗവത് ആരാധനയും നിർവഹിക്കപ്പെടുന്നത്. എന്നിരുന്നാലും സ്വയം ഭഗവത് ശരീരത്തിന്റെ ഒരു അംശമായ ആരാധകൻ ഭഗവത് ഭക്തിയുത സേവനത്തിന്റെ ഫലം പ്രാപ്തമാക്കുന്നു. അതേസമയം അവ്യക്തിഗതവാദി സ്വയം ഭഗവാനായി തെറ്റായി അനുമാനിക്കുന്നു. വ്യക്തിഗതവാദി അത്യന്തം കൃതജ്ഞനാഥയാൽ ഭക്തിയുത സേവനത്തിൽ ഭഗവാനെ ആരാധിക്കുകയും യാതൊന്നും വിഭിന്നമല്ലെന്ന് പൂർണ്ണമായി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ആകയാൽ എല്ലാം ഭഗവത് സേവനത്തിൽ അർപ്പിക്കാൻ ഭക്തൻ യത്നിക്കുന്നു. എന്തെന്നാൽ സർവവും ഭഗവാന്റെ ഉടമയിലുള്ളതാണ് തന്നെ അവകാശപ്പെടാൻ കഴിയില്ലെന്നും അവൻ അറിയുന്നു. ഏകത്വം അഥവാ അദ്വൈത ഭാവം എന്ന പൂർണ്ണാഭിജ്ഞമായ സങ്കല്പം ആരാധകനെ ഭഗവത് പ്രേമയുത സേവനത്തിൽ വ്യാപൃതനായിരിക്കുവാൻ സഹായിക്കുന്നു. അതേസമയം അവ്യക്തിഗതവാദി അനനുയോജ്യമായ ഗർവുള്ളവനാകിയാൽ ഭഗവാനാൽ സ്വീകരിക്കപ്പെടാതെ എന്നത്തേക്കും അഭക്തനായി തന്നെ നിലകൊള്ളുന്നു. നമുക്ക് ഈ ശ്ലോകങ്ങളും കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷു യജ്ഞസ്യ പശവ സവനസപ്തയകുശഃ ഇദം ദേവയജനം കാലശോരു ഗുണാന്വിതഃ. തേഷു യജ്ഞസ്യ പശവ സവനസപ്തയകുശഃ ഇദം ച ദേവയജനം കാലശോരു ഗുണാന്വിതഃ. ഹരേ കൃഷ്ണ. നേരത്തെ ചൊല്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചൊല്ലിക്കൊള്ളൂ, കൈയർത്തിക്കൊള്ളൂ. സുരേന്ദ്രൻ പ്രഭു, ഹരേകൃഷ്ണ പ്രഭു ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷു യജ്ഞസ്യ പശവം സവനസ്പതയോ കുശഃ ഇദം ച ദേവയജനം കാലേശ്വരു ഗുണാനിത്വം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. ഗിരിജ മാതാജി ചൊല്ലിക്കൊള്ളൂ. മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷു യജ്ഞസ്യ പശവ സവനസ്പതയഃ കുശാഃ ഇദം ച ദേവയജനം കാലചോരു ഗുണാന്വിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനീഷ മാതാജി ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തേഷു യജ്ഞസ്യ പശവ സവന സപ്തയ കുശാഃ ഇദം ച ദേവയജനം കാലചോരു ഗുണാന്വിതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. തേഷു അത്തരം യജ്ഞാനുഷ്ഠാനത്തിന്റെ പശവ മൃഗങ്ങൾ അഥവാ യജ്ഞസംബന്ധിയായ ഘടകങ്ങൾ സപ്തയ പൂക്കളും ഇലകളും സഹിതം കുശഃ കുശപ്പുല്ലി ഇതം ഇവയെല്ലാം ച മാത്രവുമല്ല ദേവയജനം യജ്ഞവേദി കാലഹ ഉചിതമായ കാലം അഥവാ ശുഭമുഹൂർത്തം ച കൂടാതെ ഒരു ശ്രേഷ്ഠമായ ഗുണാന്വിത യോഗ്യതയുള്ളൂ. യജ്ഞ നിർവഹണത്തിന് ഒരുവന് പൂക്കൾ, ഇലകൾ, കുശപ്പുല്ല് ഇത്യാദി യജ്ഞസംബന്ധിയായ ഘടകപദാർത്ഥങ്ങൾക്കൊപ്പം യജ്ഞവേദിയും ഉചിതമായ കാലവും അഥവാ വസന്തകാലവും ആവശ്യമാകും. പിന്നീട് 25-ാമത്തെ ശ്ലോകം കൂടി നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
വസ്തുനോഷതയാ സ്നേഹ രസലോഹ മൃദോ ജലം ഋജോയുജൂംഷി സാമാനി ചാതുർഹോത്രം ച സത്തമാ. വാസ്തുനോഷതയാ സ്നേഹ രസലോഹ മൃദോ ജലം ഋജോ യജൂംഷി സാമാനി ചതുർഹോത്രം ച സത്തമാ. വസ്തുനി ഗൃഹോപകരണങ്ങൾ, ഔഷധയ ധാന്യങ്ങൾ, സ്നേഹ ശുദ്ധം നെയ്യ്, രസമൃത തേൻ സ്വർണം ഭൂമി, ജലം ജലം, ഋഷ ഋഗ്വേദം, യജുംസി യജുർവേദം, സാമാനി സാമവേദം, ചാതുഹോത്രം അനുഷ്ഠാനത്തിന് നയിക്കുന്ന 4 വിശിഷ്ട വ്യക്തികൾ. വിവർത്തനം ഭാവാർത്ഥം എസ് ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദി. ഉപകരണങ്ങൾ ധാന്യങ്ങൾ, ശുദ്ധമായ നെയ്യ്, തേൻ, സ്വർണം, ഭൂമി, ജലം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, യജ്ഞം അനുഷ്ഠിക്കുന്നത് വിശിഷ്ടരായ 4 പുരോഹിതന്മാർ ഇത്യാദികളാണ് മറ്റ് ആവശ്യങ്ങൾ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിജയകരമായ യജ്ഞ നിർവഹണത്തിന് ഹോമിക്കുന്നവൻ ഒരുവൻ, ഹേദഹ ജപിക്കുന്ന ഒരുവൻ, ഉദ്ഗാത ഏതെങ്കിലും ദീപത്തിന്റെ സഹായമില്ലാതെ യാഗാഗ്നി ജലിപ്പിക്കുന്നു കഴിയുന്നവൻ ഒരുവൻ, അദ്വരു മേൽനോട്ടം വഹിക്കാൻ കഴിയുന്ന ഒരുവൻ, ബ്രഹ്മ എന്നിങ്ങനെ കുറഞ്ഞ പക്ഷം വിശിഷ്ടരായ 4 പുരോഹിതരെങ്കിലും വേണം. ആദ്യ ജീവസത്യായ ബ്രഹ്മാവിന്റെ ജനനം മുതൽക്കേ അത്തരം യജ്ഞങ്ങളെല്ലാം നിർവഹിക്കപ്പെട്ടിരുന്നു. മാത്രവുമല്ല മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലം വരെ അത് നിർവഹിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ദുഷ്ടതയുടെയും കലഹത്തിന്റെയുമായ യുഗത്തിൽ പ്രവീണരായ അത്തരം ബ്രാഹ്മണർ വിരളമാണ്. ആകയാൽ ഈ യുഗത്തിൽ കലിയുഗത്തിൽ ഭഗവാൻ യജ്ഞത്തെ മാത്രം ഉദ്ദേശിച്ചു. ധർമ്മങ്ങൾ ഇപ്രകാരം അനുശാസിക്കുന്നു: ഹരേർ നാമ ഹരേ നാമ ഹരേവ കേവലം കലോ നാസ്തേവ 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 ഗതിരന്യത. പ്രഭുപാദ് ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവതസേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യൈശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. ഗുരുവേ ചന്ദ്രായ രാധികായ കൃഷ്ണായ കൃഷ്ണ ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു, ഭഗവാന്റെ വിശ്വരൂപത്തെ കുറിച്ച് പറയുന്നു അല്ലെ. അത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുകയുണ്ടായി. അർജുനന് കാട്ടിക്കൊടുത്തിട്ടുള്ളതാണ്. അത് എന്താ പറയാ, തൽക്കാലത്തേക്ക് മാത്രം ഭഗവാൻ കാട്ടിക്കൊടുത്തിട്ടുള്ളതാണ് വിശ്വരൂപം അല്ലെ. അത് സാധാരണ ആൾക്കാർക്ക്, ഭഗവാനിൽ വിശ്വാസമില്ലാത്തവർക്ക് മനസ്സിലാക്കാനായിട്ട് ഭഗവാനാണ് എല്ലാറ്റിൻ്റെയും പ്രഭവ കേന്ദ്രം, കൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്നുള്ള ആ സത്യത്തെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസം ആക്കി കൊടുക്കാനായിട്ട് ഭഗവാൻ ചെയ്തിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ് അല്ലെ. എന്നാൽ പലരും വിചാരിക്കുന്നത് വിശ്വരൂപമാണ് ഏറ്റവും ഉന്നതമായിട്ടുള്ളത്, അതിൽ നിന്നാണ് കൃഷ്ണനും മറ്റുള്ള വിഷ്ണുവും എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്നാണ് കരുതുന്നത് അല്ലെ. എന്നാൽ അങ്ങനെയല്ല. ഇവിടെ പ്രഭുപാദര് സൂര്യന്റെ ഉദാഹരണം പറയും. സൂര്യന്റെ രശ്മി അല്ലെ, ചൂടുള്ള സൂര്യനെ ഇപ്പൊ ഈ സമയത്തൊന്നും നോക്കാൻ തന്നെ കഴിയില്ല. സൂര്യരശ്മി
സൂര്യപ്രകാശം കൊണ്ട് നമുക്ക് സൂര്യനെ കാണാൻ തന്നെ ശരിക്കും കാണില്ല ഉച്ച സമയത്തൊക്കെ അല്ലെ. അപ്പൊ അതെന്താണ്, സൂര്യനിൽ നിന്ന് വരുന്നുള്ള ആ കിരണങ്ങൾ മാത്രമാണ് അല്ലെ, ആ ചൂട് മാത്രമാണ്, സൂര്യനിൽ നിന്ന് വരുന്ന ചൂടും അതിന്റെ കിരണങ്ങളും മാത്രമാണ്. സൂര്യനെ ആ ഉച്ച സമയത്തൊന്നും കാണാൻ സാധിക്കുന്നില്ല അല്ലെ. അതുപോലെ തന്നെയാണ് അവ്യക്തിഗതവാദികൾക്കും മറ്റുള്ളവർക്കും ഒന്നും ഭഗവാന്റെ വിശ്വരൂപമാണ് അതെന്ന് വിചാരിക്കുന്നു അല്ലെ. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്ന ആ പ്രഭ കൊണ്ട് തന്നെ അവർക്ക് അതിന്റെ മുകളിലുള്ള ഒന്നും കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഭഗവാന്റെ യഥാർത്ഥ രൂപം ഇവിടെ പറയുന്നു, മുരളി പിടിച്ചുകൊണ്ടുള്ള ശ്രീകൃഷ്ണ രൂപം, ശ്യാമസുന്ദര രൂപം, ഭഗവാന്റെ മനോഹരമായിട്ടുള്ള അതിഭുജ രൂപം അല്ലെ, അതാണ് യഥാർത്ഥമായിട്ടുള്ള ഭഗവാന്റെ രൂപം എന്ന് പറയും. ഭക്തന്മാർ അതിനെയാണ് ആരാധിക്കുന്നത്. വ്യക്തിഗതവാദികൾ കൃഷ്ണൻ എന്നറിയപ്പെടുന്ന സ്ഫുടവും അതീന്ദ്രവും ശാശ്വതമായ ഭഗവത് രൂപത്തെക്കുറിച്ചുള്ള യാതൊരു അറിവുമില്ലാത്ത ഭഗവത് കിരണങ്ങളെ അഥവാ ഭഗവത് തേജസ്സിന് പ്രാധാന്യം കൽപ്പിക്കുന്നു. ആകയാൽ ഇരുകരങ്ങളോടുകൂടിയ മുരളി ഏന്തിയ ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമം ആയ വ്യക്തിരൂപം ഭഗവാന്റെ ബൃഹത്തായ വിശ്വരൂപത്തെ മാത്രം ഉൾക്കൊള്ളാൻ കഴിയുന്ന അവ്യക്തിഗതവാദികളെ അന്താളിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലേ, എന്തെങ്കിലും അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടാൽ മാത്രമേ അവര് വിശ്വസിക്കുള്ളൂ അല്ലെ. അപ്പൊ ഭഗവാന്റെ വിശ്വരൂപം കാണുമ്പോൾ അവര് അതില് സംഭ്രാന്തരാകുന്നു. അതിനും മുകളിലായിട്ടുള്ള ഭഗവാനെ കുറിച്ചിട്ട്, ശ്യാമസുന്ദര രൂപത്തിലുള്ള ഭഗവാന്റെ രൂപത്തെ കുറിച്ച് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. പിന്നീട് ഇവിടെ ശിലപ്രഭുപാദര് പറയുന്നു, ബ്രഹ്മാവാണ് ഭഗവാന്റെ ആദ്യ ജീവസൃഷ്ടി അല്ലെ. ഭഗവാന്റെ ശരീരത്തിൽ നിന്ന് വരുന്നത് തന്നെയാണ് ആ ഒരു താമരത്തണ്ടിലാണ് ഭഗവാന്റെ ആദ്യ സൃഷ്ടിയായിട്ടുള്ള ആ ബ്രഹ്മാവിന് ജന്മം നൽകിയിട്ടുള്ളത് അല്ലെ. സാധാരണ ഇവിടെ പറയുന്ന സാധാരണ രീതിയിൽ ഒരു സ്ത്രീയും പുരുഷനും ഉണ്ടായാൽ മാത്രമേ ഒരു കുട്ടി ഉണ്ടാവുന്നുള്ളൂ. എന്നാല് ഭഗവാനിൽ നിന്നും നേരിട്ട് ഒരു താമരയില് ബ്രഹ്മാവിനെ സൃഷ്ടിക്കുകയുണ്ടായി അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ തന്നെ ശരീരത്തിന്റെ ഭാഗമാണെന്ന് നമുക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയാൽ കാണാൻ സാധിക്കും അല്ലെ. അനന്തപത്മനാഭന്റെ നാഭിയിൽ നിന്നും ഒരു താമരത്തണ്ടിൽ ബ്രഹ്മാവിനെ കാണാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ അത് ഭഗവാന്റെ തന്നെ ശരീരത്തിന്റെ ഭാഗമാണ്. അപ്പൊ ആ ബ്രഹ്മാവിന് യത്നങ്ങൾ അനുഷ്ഠിക്കാനായിട്ട് വേറെ ഭൗതികമായിട്ടുള്ള ഘടക പദാർത്ഥങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പരമപുരുഷന്റെ അവയവങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ്, ഭഗവാനിൽ നിന്ന് തന്നെ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ് അല്ലെ. ഭഗവാൻ ശക്തി നൽകിയത് പ്രകാരം ബ്രഹ്മാവ് സൃഷ്ടിച്ചിട്ടുള്ളതാണ് എല്ലാ കാര്യങ്ങളും അല്ലെ. ആദ്യം ബ്രഹ്മാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത് ഭഗവാനാണ്. പിന്നീട് ഭഗവാന്റെ ശക്തി നിർദ്ദേശത്താലും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിർവഹിക്കേണ്ടത്. അല്ലാതെ അവ്യക്തിഗതവാദികളൊക്കെ പറയുന്നത് ശൂന്യതയിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്ന പോലെ ഇതൊന്നും ശൂന്യതയിൽ നിന്ന് ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതല്ല, എല്ലാം പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ എല്ലാറ്റിന്റെയും ഉറവിടം ഞാനാണെന്ന് ഭഗവാൻ പറയുന്നത്. അഹം സർവസ്യ പ്രഭോ മത്തം സർവപ്രവർത്തതേ ഇതി മത്വാ വചന്തേ മാം ബുധാഭാവ സമന്വിതാൻ. പിന്നീട് യജ്ഞങ്ങൾ നടത്തുമ്പോൾ മൃഗങ്ങളെയൊക്കെ കൊല്ലുന്നു അല്ലെ. അത് ശരിയായ രീതിയിലാണ് പ്രഭുപാദരിയുടെ പറഞ്ഞു. ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള മൃഗബലി ഒക്കെയുള്ള അങ്ങനെയുള്ള യജ്ഞങ്ങൾ യാഗങ്ങളൊക്കെ നിരോധിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അതിന് തക്കതായിട്ടുള്ള യോഗ്യതയുള്ള ആൾക്കാർ ഇല്ല എന്ന് പറയും. യഥാർത്ഥത്തില് യജ്ഞങ്ങള് ഇങ്ങനെയുള്ള മൃഗബലിയൊക്കെ ചെയ്യുമ്പോൾ ആ യജ്ഞത്തില് ബലി നൽകുന്ന മൃഗത്തിന് അതിന് വേറെ ഒരു പുതിയ ശരീരം, മനുഷ്യന്റെ ശരീരം ലഭിക്കും. അങ്ങനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോകുവാനുള്ള അവസരം ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. എന്നാൽ ഇന്ന്
ബലിയൊക്കെ നിരോധിച്ചിരിക്കുന്നു. പല സ്ഥലങ്ങളും മൃഗബലി, മനുഷ്യരെ തന്നെ ബലി കൊടുക്കുന്നു. ഇന്നത്തെ കാലത്തൊക്കെ കുട്ടികളെയൊക്കെ ബലി കൊടുക്കുന്നതായിട്ട് നമുക്ക് ന്യൂസിലൊക്കെ കേൾക്കാനായിട്ട് സാധിക്കും അല്ലെ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യും. എന്തിനാണ് ബലി നൽകിയിട്ടുള്ളത്? ആ യജ്ഞം നടത്തിയത് അത്രയും സക്സസ് ആയി നല്ല വിജയമാണെന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് അതിന്റെ ഫലമായിട്ട് ആ പുരോഹിതന് യജ്ഞത്തിൽ സമർപ്പിച്ചിട്ടുള്ള എന്തായാലും ഒരു കുതിരയായാലും ആടായാലും എന്തിനെ ആയാലും അതിനെ മൃഗത്തിന്റെ ശരീരത്തിൽ നിന്നും മനുഷ്യന്റെ ശരീരത്തിലേക്കുള്ള മോചനം നൽകാനായിട്ട് ആ പുരോഹിതന് സാധിക്കുമായിരുന്നു. അങ്ങനെയുള്ള ആ നിർവഹിക്കുന്ന അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയുള്ള ആൾക്കാർ വളരെ ദുർലഭമാണെന്ന് ഇവിടെ പറയുന്നു. അങ്ങനെയുള്ള ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയാമെന്ന് പറയുന്നു. അതുപോലെ തന്നെ നമുക്കിവിടെ എന്താ പറയുക, ശുദ്ധമായിട്ടുള്ള നെയ്യ് തന്നെ ലഭിക്കില്ല അല്ലെ. പലരും നല്ല ശുദ്ധമാണ് അങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഓരോരോ പശുവിന്റെയും മറ്റിന്റെ ഒക്കെ പേരിട്ടിട്ട് ഓരോ നെയ്യൊക്കെ ഇറക്കില്ലേ. ഇവിടെയൊക്കെ കർണാടകയിലൊക്കെ ആ നെയ്യൊക്കെ ഇപ്പം ബാൻ ചെയ്തെന്ന് പറയും. കുറെ കാലം എല്ലായിടത്തും ക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പൊ അത് എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞ അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാല് ശുദ്ധമായിട്ടുള്ള നമ്മൾ ശുദ്ധമാണെന്ന് വിചാരിക്കും അല്ലെ. പലരും കുറച്ച് വിലയൊക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് ശുദ്ധമായിട്ടുള്ളതാണ് അല്ലെ. അങ്ങനെയുള്ള ശുദ്ധമായിട്ടുള്ള നെയ്യ് പോലും നമുക്കിന്ന് ലഭ്യമല്ല. അപ്പോൾ ഇന്നത്തെ കലികാലത്തിൽ പറഞ്ഞിട്ടുള്ള യജ്ഞം എന്ന് പറയുന്നത് സങ്കീർത്തന യജ്ഞമാണെന്ന് ഇതിന്റെ പ്രഭുപാദർ പറഞ്ഞു. 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ഹരേർ നാമ ഹരിനാമ ഹരേർ നാമൈവ കേവലം കലോ നാസ്തേവ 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 ഗതിരനും. വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല, വേറെ യാതൊരു വഴിയുമില്ല. ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക, ഹരിയുടെ നാമം ജപിക്കുക എന്നുള്ളത്. മറ്റുള്ള യുഗങ്ങളിൽ തപസ്, യജ്ഞം അല്ലെ ഇതൊക്കെ നടത്തിയതിനും വളരെ എളുപ്പമായിട്ട് അങ്ങനെയൊക്കെ നടത്തിയിട്ട് ആയിരുന്നു അവര് ഭഗവാനൊക്കെ പ്രീതിപ്പെടുത്താനായിട്ട് ശ്രമിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കലിയുഗത്തിൽ വളരെ എളുപ്പമായിട്ടുള്ള വഴി നമുക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു തരുന്നു അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ് പ്രഭുപാദനും പറഞ്ഞു തരുന്നത്. ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയും അല്ലെ. ഏത് അവസ്ഥയിലായാലും ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് പറയും. ഇവിടെ 25ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഉപകരണങ്ങൾ, ധാന്യങ്ങൾ, ശുദ്ധമായ നെയ്യ്, തേൻ, സ്വർണ്ണം, ഭൂമി, ജലം, ഋഗ്വേദം, യജുർവേദം, സാമവേദം, യജ്ഞം അനുഷ്ഠിക്കുന്ന വിശിഷ്ടമായ 4 പുരോഹിതൻ ഇത്യാദികളാണ് മറ്റാവശ്യങ്ങൾ എന്ന് പറയും. ഇപ്പൊ യജ്ഞങ്ങൾ നടത്തുന്നതിന് ഒരാൾ പോരാ, 4 ആൾക്കാർ വേണമെന്ന്, 4 പുരോഹിതന്മാർ. 4 ആൾക്കാരുടെ പേരും ഇവിടെ പ്രഭുപാദർ കൊടുത്തിരുന്നത്. 4 സ്ഥാനങ്ങൾ വഹിക്കുന്നവർ. ഒരാള് വിജയകരമായ യജ്ഞ നിർവഹണത്തിന് ഹോമിക്കുന്നവൻ അഥവാ ഒരുവൻ, ഹോത, ജപിക്കുന്ന ഒരുവൻ, ഉദ്ഗാത, ഏതെങ്കിലും ദീപത്തിന്റെ സഹായമില്ലാതെ യാഗാഗ്നിയെ ജലിപ്പിക്കുവാൻ കഴിയുന്ന ഒരുവൻ, അദ്യുരു, മേൽനോട്ടം വഹിക്കാൻ കഴിയുന്ന ഒരുവൻ, ബ്രഹ്മ എന്നിങ്ങനെ കുറഞ്ഞ പക്ഷം വിശിഷ്ടരായ 4 പുരോഹിതരെങ്കിലും വേണം. ആദ്യ ജീവസത്യായ ബ്രഹ്മാവിന്റെ ജന്മം മുതൽക്കേ അത്തരം യജ്ഞങ്ങളെല്ലാം നിർവഹിക്കപ്പെടുന്നു. മാത്രമല്ല മഹാരാജാവ് യുധിഷ്ഠിരന്റെ ഭരണകാലം വരെ അത് നിർവഹിക്കപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ദുഷ്ടതയുടെയും കലഹത്തിന്റെയുമായ ഈ യുഗത്തിൽ പ്രവീണരായ അത്തരം ബ്രാഹ്മണർ വിരളമാണ്. ആകയാൽ ഈ യുഗത്തിൽ, കലിയുഗത്തിൽ ഭഗവാന്റെ ദിവ്യനാമജപം എന്ന യജ്ഞത്തെ മാത്രം നിർദ്ദേശിച്ചിരിക്കുന്നു. ധർമ്മഗ്രന്ഥങ്ങൾ ഇപ്രകാരം അനുശാസിക്കുന്നു. കലിയുഗത്തിലെ കലഹത്തിന്റെയും കാപട്യത്തിന്റെയും ഒക്കെ ദുഷ്ടതയുടെ ഒക്കെ യുഗമാണെന്ന് പറയുന്നത്. ഈ യുഗത്തില് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുക വളരെ പ്രയാസമാണ്. പിന്നെ അങ്ങനെ തന്നെ എന്താ പറയുക, യാതൊരു അങ്ങനെ പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെ തന്നെ ചെയ്യുന്ന അങ്ങനെയുള്ള ബ്രാഹ്മണരും വിരളമാണെന്ന് പറയും അല്ലെ. അതുകൊണ്ട് തന്നെ ഈ കലിയുഗത്തില് ഇങ്ങനെയുള്ള യജ്ഞങ്ങൾ നടത്തുകയോ എല്ലാം വളരെ പ്രയാസം പിടിച്ചതാണെന്ന് പറയും. നമ്മൾ നേരത്തെ ഭാഗവതം പഠിക്കുമ്പോൾ പഠിച്ചു അല്ലെ, 4 ധർമ്മത്തിന്റെ 4 തൂണുകളിൽ 3ഉം നശിച്ചു. അവസാനമായിട്ടുള്ളത് സത്യം, അതും പതിയെ പതിയെ നശിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു കലിയുഗത്തിൽ അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ദിവ്യ നാമജപമാണെന്ന് പറയും അല്ലെ. അത് നമുക്ക് മറ്റുള്ള യുഗങ്ങളിൽ ചെയ്തതിനേക്കാളും എല്ലാം ഉപരിയായിട്ട് വേഗത്തിൽ ഭഗവത് സാക്ഷാത്കാരത്തിന് ഉപയോഗിക്കാം.
ഓ അത് ജപിക്കാനായിട്ട് യാതൊരു നിയമനിബന്ധനയുമില്ല അല്ലെ. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന്റെ ശിഷ്യാഷ്ടകം പ്രാർത്ഥനയിൽ പറയുന്നു, നാം നാമകാരി ബഹുദാ നിജ സർവശക്തി തത്രാർപ്പിതാ നിയമിതാ സ്മരണേന കാല. ഭഗവാന്റെ ദിവ്യനാമത്തിലാണ് ഭഗവാന്റെ എല്ലാ ശക്തിയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് കലിയുഗത്തിൽ. അത് ജപിക്കാനായിട്ട് യാതൊരു നിയമനിബന്ധനയുമില്ല എന്ന് പറയുന്നു. ഏതവസ്ഥയിലുള്ള ആൾക്കും, മലിനപ്പെട്ടുള്ള അവസ്ഥയിലായവർക്കും എല്ലാവർക്കും ജപിക്കാം. അതിന് യാതൊരു സമയമോ സ്ഥലമോ കാലമോ ഇതൊന്നും ഒരു തടസ്സമല്ല അല്ലെ. യത്നങ്ങൾ ചെയ്യാനായിട്ട് നേരത്തെ പറഞ്ഞു 4 പുരോഹിതന്മാരെങ്കിലും വേണം അല്ലെ, ശുദ്ധമായിട്ടുള്ള വസ്തുക്കൾ വേണം, അതിനുള്ള കാര്യങ്ങളൊക്കെ വേണം. എന്നാൽ ഈ കലിയുഗത്തിലെ യത്നമായിട്ടുള്ള നാമസങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമ ജപത്തിന് യാതൊന്നും തന്നെ വേണ്ട എന്നും, കാലമോ സമയമോ അങ്ങനെയുള്ള യാതൊരു സാഹചര്യങ്ങളും എന്ത് തന്നെ സാഹചര്യത്തിലായാലും എവിടെയായാലും ഭഗവാന്റെ തിരുനാമം ജപിക്കാം. ശ്രീ ചൈതന്യ മഹാപ്രഭു ബാത്റൂമിൽ പോയിട്ട് വരെ നാമം ജപിക്കുകയുണ്ടായി അല്ലെ. അവിടെ പോയിട്ട് എന്താ പറയാ, ഗോപാൽ പറയുന്ന അദ്ദേഹത്തിന്റെ ശിഷ്യനോട് പറയുന്നത്, എനിക്ക് ബാത്റൂമിൽ നിന്നും നാമം ജപിക്കാൻ തോന്നുന്നു, ബാത്റൂമിൽ എത്തിയിട്ടും നാമം ജപിക്കാനായിട്ട് നിർത്താനായിട്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേ അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഗോപാൽ പറഞ്ഞു, അതിനെന്താ, ബാത്റൂമിലും ജപിക്കാം ഭഗവാന്റെ തിരുനാമം എന്ന് പറയുകയുണ്ടായി. അത് പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു, നീയാണ് എന്റെ ഗുരു, ഇന്നു മുതൽ നീ ഗോപാൽ ഗുരു എന്ന പേരിൽ അറിയപ്പെടുമെന്ന് മഹാപ്രഭുവിന് ഉപദേശം നൽകിയിട്ടുണ്ടായി. ബാത്റൂമിൽ വെച്ചിട്ടും ഏത് സ്ഥലത്ത് വെച്ചിട്ടും ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ അല്ലെ. അതാണ് മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്, ഏത് അവസ്ഥയിൽ എവിടെ വെച്ചിട്ടും ഏത് സാഹചര്യത്തിലും ഭഗവാന്റെ തിരുനാമം ജപിക്കാം എന്നുള്ള കാര്യം. ഇപ്പൊ കലിയുഗത്തിൽ പറഞ്ഞിട്ടുള്ളത് പ്രഭുപാദരോട് നമ്മ ഓർമ്മിപ്പിക്കുന്നു, ഹരിയർ നാമ ഹരിയർ നാമ ഹരിയർ നാമ ഇവ കേവലം നാശേവ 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 ഗതിരന്യത. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്ന അദ്ദേഹത്തിന്റെ ഗുരു അദ്ദേഹത്തിന്റെ കഴുത്തിൽ അണിയാനായിട്ട് ഒരു ആഭരണമായിട്ട് അണിയാൻ പറഞ്ഞിട്ടുള്ള ശ്ലോകമാണിത്, വരികളാണ് എന്ന് പറയും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. കൃഷ്ണായ കൃഷ്ണ. ചന്ദ്രായ ശ്രീമദ് ഭാഗവതം की जय, श्रील प्रभुपाद की जय, गुरु महाराज ने ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കൈവർത്താം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം. വാഞ്ചകൽപതരൂപശ കൃപാ സിന്ധുഭ്യവച പദദാനം ഭാവനഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ജയ.